കൊണ്ടിരിക്കുന്നതുമാണ് ഇവരിപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൂടാണ്ട് ഇസ്ലാമിക നിയമപ്രകാരം മറ്റൊരു നിയമം മൂലമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ആ ഓപ്ഷൻ ഇപ്പോൾ ഇവർ റദ്ദ് ചെയ്തോ അഥവാ ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ നസ്ക് ചെയ്തോ എന്നൊരു ചോദ്യമാണ് ഇവിടെ ഇസ്ലാമിസ്റ്റുകളോട് ചോദിക്കാനുള്ളത്. അതായത് ജസിയ കൊടുത്ത്, അതായത് നികുതി കൊടുത്ത് ദിന്നികളായി കേരളത്തിൽ ജീവിക്കാനുള്ള അവകാശമെങ്കിലും ഞങ്ങൾക്ക്, അതായത് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഉണ്ടോ, അതോ ആ ഓപ്ഷൻ ഇപ്പോൾ പിൻവലിച്ചോ എന്നൊരു സംശയ ദൂരീകരണത്തിനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ആർക്കെങ്കിലും മറുപടി പറയാമെങ്കിൽ പറയാം. അതായത് മതനികുതി കൊടുത്തിട്ട് അവരെ ജീവിക്കാൻ വിടുന്നത് ഇസ്ലാമിക ഭരണാധികാരികൾ ഇരിക്കുന്ന രാജ്യത്താണ്. ഇസ്ലാമിക ഭരണം നിലവിലുണ്ടെങ്കിൽ മാത്രമേ അത് പറ്റുള്ളൂ. പിന്നെ തരാതരം ഖുർആൻ വചനങ്ങളെ റദ്ദ് ചെയ്യാൻ, അതായത് നസ്ഖ് ചെയ്യാനും മൻസൂഖ് ചെയ്യാനും ഒക്കെ ഇവിടെ ധാരാളം വ്യാഖ്യാന ഫാക്ടറിക്കാർ ഉള്ളിടത്തോളം ആ ജിസിയയെ കുറിച്ച് ഇവർ മിണ്ടത്തേയില്ല. കാരണം കഴുത്തിൽ കത്തി വെച്ചു കഴിഞ്ഞാൽ അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു തവണ പറയാൻ പറഞ്ഞാൽ 1000 തവണ പറയും. കാരണം ജീവനും ജീവിതവും എല്ലാവർക്കും ഒന്നുപോലെയാണല്ലോ. ഇസ്ലാമികളോട് വരാൻ പോകുമല്ലേ, അപ്പൊ പിന്നെ ഇവർക്ക് ജസിയയും ദിമ്മിത്തവും കൂടെ അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം കൂടെ ഉണ്ടല്ലോ. തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അരിയും മലരും ക്രിസ്ത്യ അരിയും മലരും ഹിന്ദുക്കളും ശരിയാക്കി വെക്കാൻ പറഞ്ഞു. അപ്പോ കുന്തിരിക്കം ക്രിസ്ത്യാനികളോടും ശരിയാക്കി വെക്കാൻ പറഞ്ഞു. അപ്പോ സംഖികളും ഓക്കെ, ക്രിസംഖികളും ഓക്കെ, ഇവരൊക്കെ എത്രയും പെട്ടെന്ന് പെട്ടിയും കിടക്കയും എടുത്തോണ്ട് പോകണമെന്ന് തന്നെയാണ് അതിന്റെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മീനിങ്. അതായത് ഇവരെ വളർത്തിക്കൊണ്ടുവരുന്ന കുറെ സ്വാമിമാരും പാതിരിമാരും ഉണ്ട്, അവരെയാണ് ആദ്യം കൂച്ചുവിലങ്ങിടേണ്ടത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഭയങ്കര മഹത്തരമാണ്. ഒരു കള്ളസ്വാമിയുണ്ട് റസൂലുള്ള പഠിപ്പിച്ചതുപോലെ, ഒരു അരിവെപ്പുകാരൻ റസൂലുള്ള പഠിപ്പിച്ചതുപോലെയാണ് ഞാൻ എന്റെ ആശ്രമത്തിൽ അരി കഴുകാറുള്ളത്. അരി കഴുകുന്നത് മാത്രമല്ല തല വെട്ടിയിട്ട് വാള് കഴുകുന്നതും ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള കള്ളന്മാരായിരിക്കും ആദ്യം പെട്ടിയും കിടക്കയും എടുത്തോണ്ട് പോകേണ്ടി വരുന്നത്. ശരിക്കു പറഞ്ഞാല് ഇന്ന് കേരളത്തിൽ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം കൊണ്ട് തന്നെ ധാരാളം ആളുകൾ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രതികരിക്കാനും നല്ലൊരു വിഭാഗം ആളുകൾ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പത്തിൽ ജിസിയ കൊടുത്തിട്ട് അത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഈ ഒരു കുഞ്ഞിന്റെ വായില് ഇത്തരം വിഷങ്ങൾ തിരികെ വെച്ചു കൊടുത്തവർ ഇസ്ലാമിക ഭരണാധികാരികളുടെ രാജ്യമാണ്, ഇസ്ലാമിക രാജ്യമാണ് വരുന്നതെങ്കിൽ ആദ്യം വെട്ടേണ്ടത് ആരുടെ തലയാണ് എന്ന് ഇപ്പോഴേ അവർ എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെയും പഠിപ്പിച്ചിട്ടുണ്ട്. ഞാന് വിവാഹം കഴിച്ചത് ചാവക്കാടാണ്, എന്റെ ഭർത്താവിന്റെ വീട് ചാവക്കാടാണ്. അപ്പൊ ഞാൻ അവിടെ അറിയുന്നതിന് മുമ്പ് തന്നെ, ഞാൻ ചാവക്കാടുകാരനെ വിവാഹം കഴിച്ചു എന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ, ആ ഏരിയയിലുള്ള തൃശൂർ ഭാഗത്തുള്ള ഏകദേശം പള്ളികളിലും വിളിച്ചു പറഞ്ഞിരിക്കുന്നു ജാമിദ കൊല്ലപ്പെടേണ്ട ആളാണെന്ന്. ആരോടാണ് ഈ പറയുന്നത്? ചെറിയ കുഞ്ഞുമക്കളോട്. അതായത് 10 വയസ്സ്, 11 വയസ്സ്, 12 വയസ്സുള്ളവരോട് പെരിന്തൽമണ്ണയിൽ ഒരു പ്രഭാഷകൻ പ്രസംഗിച്ചതാണ്. ആ പ്രസംഗം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എടുത്തു കളഞ്ഞു. അതായത് മൂർഖനെയും ജാമിദായെയും ആദ്യം കണ്ടാൽ ജാമിദയുടെ തലയാണ് വെട്ടേണ്ടത്. ഇതിൽ ആവേശം കൊണ്ട് ആരെങ്കിലും ഒരാൾ അത് ചെയ്താൽ അത് ഏറ്റെടുക്കാൻ 100 കണക്കിന് ആളുകൾ ഉണ്ടാകും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനെ വിമർശിക്കുന്നവർ അമുസ്ലിങ്ങൾ ജീവിക്കേണ്ടവരല്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ മുദ്രാവാക്യത്തിന് ന്യായീകരണവുമായി വന്നിരിക്കുന്ന ഒരു കുട്ടിയാണ് വിളിച്ചത്. ആ കുട്ടിയെ വെറുതെ വിടണം, കുട്ടി നിരപരാധിയാണ്. അപ്പോഴും മുദ്രാവാക്യം ഇവിടെ ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുന്നു. ഇപ്പോ ഈ ഇവരുടെ മുദ്രാവാക്യങ്ങളിൽ അധികവും വെറുപ്പും വിദ്വേഷവും മാത്രമാണ്. എവിടെയാണ് സ്നേഹവും സാഹോദര്യവും ഉള്ളത്? ഉണ്ടാകില്ല. കാരണം ഖുർആൻ സ്നേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടേയില്ല. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുസ്ലിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ് എന്നാണ് പറഞ്ഞത്. ഇന്നമന്നാസു ഇഖ്വ, മനുഷ്യർ പരസ്പരം സഹോദരങ്ങളാണ് എന്ന് ഖുർആനിൽ കാണാൻ കഴിയില്ല. ബാലുശ്ശേരിയെ പോലെയുള്ള കള്ളപ്പരിശകൾ അമ്പലത്തിലും ചർച്ചകളിലും ഒക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ മാനവ പാന്ധവ സർവേ സ്വദേശ ഭുവനത്രയും, ഈ കള്ളന്മാരെ വേദികളിലേക്ക് വിളിക്കുന്നവരെയാണ് ആദ്യം ആട്ടിക്കേണ്ടത്. കാരണം ഇവർക്ക് ഇവരുടെ വിശ്വാസ പ്രമാണങ്ങളെ കുറിച്ച് അമുസ്ലിങ്ങളോട് പറയാനുള്ള വേദികളാണ് ഇവരുണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സൗമ്യമായ ഒരു ചിന്തയോ സ്നേഹമോ വാക്കോ പരസ്പര സാഹോദര്യമോ സഹിഷ്ണുതയോ ഒന്നും ഇസ്ലാമിലില്ല, ഖുർആനിലില്ല. മുസ്ലിങ്ങൾ പരസ്പരം സഹായിക്കണം,
അവർ സഹകരിക്കണം. ഒരു മുസ്ലിമിന്റെ ന്യൂനത അടുത്ത മുസ്ലിം മറച്ചു വെക്കണം. അങ്ങനെയൊക്കെ ഖുർആനിലുണ്ട്, ഇസ്ലാമിലുമുണ്ട്. പക്ഷേ പ്രിയമുള്ള സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ ഒന്നിച്ചു നിൽക്കേണ്ടത് ആരാണ്? ആർക്കെതിരെയാണ് ഒന്നിച്ചു നിൽക്കേണ്ടത്? നമുക്ക് ജനാധിപത്യത്തിന് വേണ്ടിയാണ് നമുക്ക് അണിനിരക്കേണ്ടത്. മതേതരത്വത്തിനും ബഹുസ്വരതയ്ക്കും വേണ്ടിയാണ് നമ്മൾ അണിനിരക്കേണ്ടത്. ഇപ്പോ ശാഖയെ കുറിച്ച് വരെ പറയുന്നു, എപ്പ എന്ത് പറഞ്ഞാലും ആർ എസ് എസിനെ കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് പറയുന്ന ഒരു സ്വഭാവം നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുണ്ട്. ശാഖയിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ പഠിക്കുന്നത് രാജ്യസ്നേഹമാണ്, രാജ്യത്തോട് ഞാൻ പുലർത്തേണ്ടുന്ന വൈയക്തികമായ മൊറാലിറ്റിയാണ് അവൻ പഠിക്കുന്നത്, രാജ്യമാണ് എന്റെ എല്ലാം എന്ന് പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ രാജ്യവിരുദ്ധ ശക്തികളുമായി ഒരു തരത്തിലും അവൻ കോംപ്രമൈസിന് നിൽക്കില്ല. പക്ഷെ മദ്രസയിൽ പഠിക്കുന്ന ഒരു കുട്ടി, നമ്മൾ കണ്ടതാണ് ഫ്രാൻസില് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയെറുത്തത് വിദ്യാർത്ഥിയായിരുന്നു. എന്നിട്ട് ആ ചോര തുള്ളികളുമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു, ഫോട്ടോ എടുത്തിടുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ധീര പ്രവൃത്തിയാണ്. അള്ളാഹു തന്നെ പറയുന്നുണ്ട്, എത്ര പേരുടെ തലയാണ് നിങ്ങൾ അറിയുന്നത്, അതിനനുസരിച്ച് അവാർഡ് കൊടുക്കാൻ, അവർക്ക് പുരസ്കാരവും പ്രശസ്തി പത്രവും കൊടുക്കാൻ അള്ളാഹു അവിടെ കാത്തിരിക്കുന്നിടത്തോളം കാലം, അതിന് പ്രചോദനം നൽകുന്ന ഒരു ഗ്രന്ഥം ഇവിടെ ഉള്ളിടത്തോളം കാലം, ധാരാളം മുദ്രാവാക്യങ്ങളും ഇതുപോലെയുള്ള കുട്ടിത്തേവാങ്കുകളാകുന്ന തീവ്രവാദികളും വർദ്ധിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. പിന്നെ നമ്മുടെ ഭരണ സംവിധാനം നമുക്കറിയാമല്ലോ, തരാതരം ഈ മതതീവ്രവാദികളെ വളർത്തിയത് ഇടതനും വലതനും മത്സരിച്ചു കൊണ്ടായിരുന്നു. ഒരിക്കല് നമ്മുടെ അബ്ദുൽ നാസർ മദനി ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തിരുന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിച്ച ഇടതനെയും വലതനെയും പത്രമാധ്യമങ്ങളിലൂടെ കണ്ടവരാണ് നമ്മൾ. അപ്പോ ഒന്ന് ആലോചിച്ചു നോക്കിയാൽ മതി, ആർക്കാണ് ഈ തീവ്രവാദികളെ വളർത്തിയെടുക്കേണ്ടതെന്ന്. ഇപ്പോ ഇവര് സംഖ്യകളെ കുറിച്ച് പറയുന്നുണ്ട്, എത്ര എം പിമാരുണ്ട്, എത്ര ഗവർണർമാരുണ്ട്, എത്ര മുഖ്യമന്ത്രിമാരുണ്ട്, എത്ര ക്യാബിനറ്റ് മന്ത്രിമാരുണ്ട്. ആ ബലത്തിൽ തന്നെയാണ്, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ബലത്തിൽ തന്നെയാണ് ഇന്ന് നമുക്ക് ഇവിടെ ഇരുന്ന് വളരെ ആർജവത്തോടുകൂടി രാജ്യസ്നേഹത്തെ കുറിച്ച് വിളമ്പാൻ സാധിക്കുന്നത്. അതേപോലും മറ്റൊരു സർക്കാരായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ സംസാരിക്കാൻ സാധിക്കുമായിരുന്നില്ല, ഞാനൊക്കെ എന്നോ കൊല്ലപ്പെടുമായിരുന്നു. ഇപ്പോഴും ഈ കുട്ടി വിളിച്ച മുദ്രാവാക്യത്തിൽ ഒരു തെറ്റും കാണാത്ത ആളുകളുണ്ട്, അവരെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. ആ കുട്ടി അങ്ങനെ വിളിച്ചതിന് എന്താണ് പ്രശ്നം? അരിയും മലരും ശരിയാക്കി വെച്ചോ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അതിനിപ്പോ എന്താണ് കുഴപ്പം? കുന്തിരിക്കം റെഡിയാക്കി വെച്ചോ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എസ് ഡി പി ഐക്കാർ നിങ്ങളുടെ വീടുകളിൽ കയറി ഞങ്ങൾ വെട്ടുമെന്നും, നിങ്ങൾ കർണാടകത്തിൽ പോയാലും ചെന്നൈയിൽ പോയാലും അവിടെയൊക്കെ ഞങ്ങളുടെ ആളുകളുണ്ട്, അതുകൊണ്ട് ഓരോരോ നേതാക്കളുടെ പേര് പറഞ്ഞിട്ട് അവരുടെ ഭാര്യമാർ വെള്ളസാരി ഉടുക്കാൻ തയ്യാറായിരുന്നോളൂ എന്ന് പറഞ്ഞ മുദ്രാവാക്യം നമ്മുടെ ഈ കേരളക്കരയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോഴൊന്നും ഇത്തരം എതിർപ്പുകളോ വിമർശനങ്ങളോ പ്രതിഷേധങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കുന്നതിന് കാരണം അതൊരു മുതിർന്ന പൗരനായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ ഈ കുട്ടികളിൽ തന്നെ തീവ്രവാദം ഊട്ടിയുറപ്പിക്കുന്ന, അവരെ ആ രൂപത്തിൽ പൊട്ടിത്തെറിക്കാനുള്ള ഒരു ബോംബാക്കി മാറ്റുന്ന പ്രവണതയ്ക്കെതിരെ നമ്മൾ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രതിഷേധം അറിയാൻ ആഗ്രഹമുണ്ട്, ഞാനിവിടെ ഉണ്ടാകും, അറിയാം. സംസാരിക്കുന്നുണ്ടോ? എനിക്കൊരു സംശയമാണ്, വേറെ ഇവിടെ ഒരു വളരെ വലിയ ഇമ്പോർട്ടന്റ് ആയ കാര്യം പറയുന്നുണ്ടായി. അതായത് ഈ കുട്ടികൾക്ക് ഒരു പഠിപ്പിക്കുന്ന മതമോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല പ്രശ്നം, യഥാർത്ഥ പ്രശ്നം തന്നെ ഖുറാനാണെന്ന്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആദ്യം നിർത്തലാക്കേണ്ടത് ഈ ഖുറാൻ പറഞ്ഞതല്ലേ മദ്രസ അല്ലേ, അതല്ലേ ഇവിടെ ആദ്യം നിർത്തലാക്കേണ്ടത്? എനിക്കങ്ങനെ ചോദിക്കാനുള്ളത്, കാരണം ഈ കൊച്ചു കുട്ടികളുടെ ഈ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ മദ്രസകൾ പോയിട്ട് ഈ ഖുറാനെ ഇവരുടെ മൈൻഡിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കേൾക്കുമ്പോൾ, ഇത് ഒരു കുട്ടിക്കാലത്ത് തന്നെ പഠിച്ചു വരുമ്പോൾ ഇതല്ലേ നമ്മൾ ആദ്യം നിർത്തലാക്കേണ്ടത്? പിന്നെ ഹലോ, കേൾക്കുന്നുണ്ടോ? പറയൂ പറയൂ, കേൾക്കുന്നുണ്ട്, കൃത്യമാണ്, വ്യക്തമാണ്. ഓക്കെ, ഇനി നേരം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇവിടെ ആർ എസ് എസ് കാരെല്ലാം എന്താണ്
വ്യവഹാരത്തിനായി സംസാരിക്കണ്ടായി. ഞാൻ വ്യവഹാരത്തിന്റെ കാരണമായിരുന്നു. നിങ്ങളെ കേൾക്കുന്നത് എനിക്കറിയില്ല. ഞാൻ വ്യവഹാരത്തിന്റെ കാരണമായിരുന്നു. ഇനി എന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഞാൻ ഒരു ആർമി സ്പെഷ്യൽ ഫോഴ്സ് ഓഫീസർ ആണ്. ആർമി സ്പെഷ്യൽ ഫോഴ്സ് ലെഫ്റ്റനന്റാണ്, സെക്കനാൻഡോ. എന്റെ രാജ്യത്ത് സംരക്ഷിക്കണം എന്നെല്ലാം എനിക്ക് ആർ എസ് എസ് നോക്കിയോ ആർ എസ് എസ് ആരെങ്കിലും പഠിപ്പിച്ചു തന്നെയാണ് എന്ത് വില കൊടുത്ത് രാജ്യത്തെ സംരക്ഷിക്കുക. ഞാൻ ആർമി സ്പെഷ്യൽ ഫോഴ്സിലെ വ്യക്തിയാണ്. എന്റെ ആരോഗ്യ പറഞ്ഞാൽ എനിക്ക് ഒരു ഇതില്ല. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ആർമി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ഇപ്പോൾ പ്രവർത്തിക്കുമ്പോൾ കാരണം എന്റെ ജോലിയെ പറഞ്ഞു. ഞാൻ ആർമിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. എന്റെ രാജ്യത്ത് എന്ത് വില കൊടുത്തത് എന്റെ അമ്മയാണോ എന്റെ രാജ്യമാണോ എന്ന് വെച്ചാൽ ഞാൻ പറയുന്ന രാജ്യമാണ്. അങ്ങനെയാണ് എന്നെ ആർത്തത്തിൽ പഠിപ്പിച്ചത്. ഈ കുട്ടികളെ ഈ കുട്ടിക്കാലത്ത് ഈ കുട്ടികളുടെ മനസ്സിലേക്ക് ഈ മദ്രസ തന്നെ ഈ വിഷം വിഷം മാത്രം എഴുതി വെച്ച ഈ പുസ്തകം അതാണ് ആദ്യം നിർത്തുന്നത്. എനിക്ക് ഇത്രേ പറയാനുള്ള നേരം ഈ മദ്രസ കൊണ്ട് ആ ഒരു ഈ ഒരു പുസ്തക പറയാനത്തെ പറ്റി ഞാൻ എന്തെങ്കിലും ഈ വിവാഹത്തിനൊക്കെ ഒരു പ്രായം പറയാം. അതായത് ഈ ചെറിയ കുട്ടികളെ നിർബന്ധിച്ച് ഈ ഖുർആനിലെയും ഹദീസിലെയും തീവ്രവാദ ആശയങ്ങൾ പഠിപ്പിക്കുന്നത് നിർത്തലാക്കണം. പ്രത്യേകിച്ച് അവർക്ക് ക്ഷേമനിധികളായിട്ട് ഒരുപാട് സ്കീമുകളുണ്ട്. അതിലൊക്കെ നമ്മുടെ നികുതി പണമാണ് എന്നത് ഓർക്കണം. അതുകൊണ്ട് ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് എന്താണ് എന്ന് അറ്റ്ലീസ്റ്റ് ഭരണാധികാരികളെങ്കിലും അറിയത്തക്ക രൂപത്തിൽ ഒരു മൊഡ്യൂൾ സിസ്റ്റം കൊണ്ടുവരണം. ഇത് എന്താണ് പഠിപ്പിക്കുന്നത്? ഇപ്പൊ നമ്മൾ കണ്ടു മതം വിട്ടവൻ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് ഓൺലൈൻ മദ്രസകളിൽ ഓൺലൈൻ ക്ലാസ്സിലൂടെ ഒരു ഉസ്താദ് പഠിപ്പിക്കുന്നത് നമ്മൾ കേട്ടതാണ്. അപ്പൊ ആ രൂപത്തിൽ പഠിപ്പിക്കപ്പെടുന്ന കുട്ടികളാണ് അരിയും മലരും കുന്തിരിക്കവും വാങ്ങിവെച്ചോ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. ഇവരെ വളരെ ആർജവത്തോടുകൂടി ഇവരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഈ അട്ടഹാസം മുഴക്കുന്നത്. ഈ മദ്രസ പഠന കാലഘട്ടത്തിൽ കിട്ടുന്ന ഈ തീവ്രവാദ ആശയങ്ങളാണ് ഇവരുടെ ഫ്രഷ് ബ്രെയിനിൽ ഊട്ടി ഉറപ്പിക്കപ്പെടുന്നത്. ഒരു മുസ്ലിം മരിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവർ അള്ളാഹുവിൽ നിന്നുള്ളവരാണ്, അള്ളാഹുവിലേക്ക് തന്നെ മടക്കവും എന്ന് പ്രാർത്ഥിക്കണമെന്ന് മദ്രസ തലങ്ങളിൽ നമ്മൾ പഠിക്കും. എന്നാൽ ഒരു അവിശ്വാസി മരിച്ചാൽ, ഒരു അമുസ്ലിം മരിച്ചാൽ, ഫീനാരി ജഹന്നമ ഖാലിദൂൻ, അവൻ നരകത്തിൽ നിത്യവാസിയായിരിക്കും, അവൻ നരകത്തിന്റെ ആളാണ് എന്ന രൂപത്തിൽ പ്രാർത്ഥിക്കാനെന്നാണ് നമ്മളോട് പറഞ്ഞു തരാറുള്ളത്. ആ തല ആ ഒരു 8 വയസ്സ് 7 വയസ്സുള്ള കുഞ്ഞിത് പഠിക്കുമ്പോൾ അവന്റെ മനസ്സിൽ അവന്റെ കൂട്ടുകാരായ അമുസ്ലിങ്ങളെ കുറിച്ച് ഉണ്ടാകുന്ന ആശയങ്ങൾ എന്തായിരിക്കും? നമ്മുടെ സാക്ഷര കേരളത്തിൽ വിളിക്കുന്ന ഒരു 9 വയസ്സുകാരന്റെ മുദ്രാവാക്യമാണ് ഇന്ന് കേരളത്തെ ആടി ഉലച്ചിരിക്കുന്നത്. അത് നമ്മൾ ചിന്തിക്കണം. അത് ഏറ്റുപാടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർക്കതിൽ ഒരു നെല്ലും പതിരും തിരിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം അവര് നോക്കുന്നിടത്തോളം ഈ മുദ്രാവാക്യം, ഇത് ഖുർആനികമല്ലേ? നമ്മൾ മദ്രസ തലം മുതൽ പഠിച്ചു വരുന്നതല്ലേ? മുസ്ലിങ്ങളുടേതാണ് ലോകം. മുസ്ലിങ്ങൾക്കാണ് സ്വർഗം, മുസ്ലിങ്ങൾക്കാണ് പാപമോചനം, അവർക്കാണ് സ്വർഗവും ഊറിയും മദ്യപ്പുഴയും. മറ്റവരാണെങ്കിലോ വൈദ്യത്തിൽ ഖുർആൻ തന്നെ പറയുന്നത് അവരെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ. മനുഷ്യനും കരിങ്കല്ലുകളും നരകത്തിൽ ഇന്ധനമായി എരിയും, അങ്ങനെ നരകത്തിന്റെ തീക്കട്ടയായിട്ട് മാത്രമാണ് അമുസ്ലിമിനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന ആശയം ഇവർക്ക് കിട്ടുന്നത് മതപാഠശാലയിൽ നിന്ന് തന്നെയാണ്. ഇവരുടെ ഈ കൊലവിളി മുദ്രാവാക്യം കേൾക്കുമ്പോൾ എക്സൈറ്റഡ് ആകുന്ന കുറെയധികം വിദ്യാസമ്പന്നരുണ്ട്. അവരൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാരാ. വിദ്യാഭ്യാസത്തിലായിരുന്നാലും പൊളിറ്റിക്സിലായിരുന്നാലും ബിസിനസ്സിലായിരുന്നാലും ഒക്കെ അവരൊക്കെ ഇത് ഭയങ്കരമായിട്ട് പുളകം കൊള്ളുന്നുണ്ട്. ഈ കുട്ടിയെ ധീരനായി വാഴ്ത്തപ്പെടാൻ അവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ കാര്യം വലിയ കഷ്ടമാണ്. ഒരു അമുസ്ലിം കുട്ടി രാജ്യത്തെ എങ്ങനെ സേവിക്കണമെന്നും സ്നേഹിക്കണമെന്നും പഠിക്കുമ്പോൾ നമ്മളെ നമ്മുടെ കുടുംബത്തോട് നാടിനോട് എത്രമാത്രം പ്രതിബദ്ധതയുണ്ടാകണം എന്ന് പഠിപ്പിക്കുമ്പോൾ ഇവിടെ പല്ലിയെ എത്ര അടിക്ക് കൊല്ലണം, എത്ര അജുവ ഈത്തപ്പഴം 7 എണ്ണം കഴിച്ചാൽ അന്ന് അവനെ വിഷം തീണ്ടുകയില്ല എന്നൊക്കെയാണ് പഠിക്കുന്നത്. പല്ലിയെ പേടിയാണ്, പന്നിയെ പേടിയാണ്, പട്ടിയെ പേടിയാണ്. ഇങ്ങനെ തുടങ്ങി ഇവരുടെ പേടി തീരുന്നത് എവിടെയാണ്? ഇവർക്ക് ഭയമില്ലാത്തത് മനുഷ്യന്റെ തല വെട്ടാൻ മാത്രം. ഇവർക്ക് ഡാൻസ് പറ്റില്ല, പാട്ടു പറ്റില്ല, സിനിമ പറ്റില്ല, പെണ്ണുറക്ക സംസാരിക്കാൻ പാടില്ല,
പെണ്ണിന്റെ ശബ്ദം കേൾക്കാൻ പാടില്ല, പെണ്ണിന്റെ സൗന്ദര്യം പാടില്ല, പെണ്ണ് പെർഫ്യൂം ധരിക്കാൻ പാടില്ല, അവൾ വേശ്യയായി പോകും. പക്ഷേ ഇങ്ങനെയുള്ള 72 മാറിടം തുടുത്ത പെണ്ണിനെ വെച്ചിട്ട് പരസ്യം ചെയ്ത അള്ളാഹു അല്ലേ ഇവിടുത്തെ മാസ്? എല്ലാം പെൺമയം. ഇവിടെയും വൈൻ ഹൈഫ്തും അല്ലാ തുക്സ്തൂഫിൽ യതാമാ ഫംഗിഹുമാ തുബലകം മിനൻ നിസാഇ മത്രാവ സുലാത്ത വറുബാഅ. നാലാം അധ്യായം സൂറത്തു നിസാ മൂന്നാമത്തെ വചനമാണ് അള്ളാഹു പറയുന്നത്, നിങ്ങൾ ഈ രണ്ടോ മൂന്നോ നന്നാലോ ഒക്കെ കെട്ടിക്കൊടെ, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് സുഖിക്കാൻ വേണ്ടി തന്നെയല്ലേ ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു വിട്ടിരിക്കുന്നത്, നിങ്ങൾ ധൈര്യമായിട്ട് സുഖിച്ചാർമാദിച്ച് ജീവിച്ചു കുഴപ്പമില്ല. എന്നിട്ട് ഇവർക്ക് വിദ്യാഭ്യാസം പറ്റുമോ? പറ്റില്ല. കാരണം ലാ തുഅല്ലിമുഹുന്നൽ കിതാബത്ത, പെണ്ണിനെ അക്ഷരാഭ്യാസം പഠിപ്പിക്കരുത്. ഇപ്പം ഫ്ലൈറ്റ് പുറത്തിയായി 5 പെൺരത്നങ്ങളെ നമ്മൾ കണ്ടില്ലേ, 5-6 പേരെ, ഇവർക്ക് അക്ഷരാഭ്യാസം പാടില്ല. കാരണം അക്ഷരാഭ്യാസം പഠിച്ചു പോയാൽ പെണ്ണ് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കും, ഇവർക്ക് ഇങ്ങനെ അടിമയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നാളെ പൊട്ടാനുള്ള ഒരു ബോംബാക്കി കൊണ്ടുപോകാൻ പറ്റില്ല. അവൾ വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവും നേടിയാൽ അവളുടെ വ്യക്തിപരമായ അവകാശങ്ങൾക്ക് വേണ്ടി അവൾ വാദിക്കും. വാക്സിൻ എടുക്കാൻ പാടില്ല, ആൺ ഡോക്ടറെ കാണാൻ പാടില്ല, ഗൈനക്കോളജിസ്റ്റ് ആയിട്ട് പെണ്ണ് തന്നെ വേണം. എന്നാൽ പെണ്ണിനെ അക്ഷരാഭ്യാസം പഠിപ്പിക്കാനും പറ്റില്ല. അവളെ നിങ്ങൾ തുന്നൽ പഠിപ്പിച്ചാൽ മതി എന്നാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നത്. ഈ പഠിപ്പിക്കാത്ത പെണ്ണ് എങ്ങനെയാണ് പഠിച്ച് ഗൈനക്കോളജിസ്റ്റ് ആകുന്നത് എന്ന് പറയില്ല. അതുപോലെ ബാത്റൂമിൽ പോകുമ്പോൾ അതിനകത്ത് ആൺപെൺ പിശാചുക്കൾ ധാരാളം ഉണ്ടാകും. ആണിന്റെയും പെണ്ണിന്റെയും ഉമ്മറവും പിന്നാമ്പുറവും കാണാൻ അവരങ്ങനെ അവിടെ ധാരാളം പിശാചുക്കൾ അവിടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തുണി പൊക്കുമ്പോഴേക്ക് സൂക്ഷിക്കണം. ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത് അവിടെ. മറിച്ച് നിങ്ങൾ പഠിച്ച് നല്ല റെപ്യൂട്ടഡ് സ്റ്റേജിലെത്തി നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും കുടുംബക്കാർക്കും ഒക്കെ നല്ല സേവനങ്ങൾ അനുഷ്ഠിച്ച് രാജ്യസ്നേഹികളായി മാറണം എന്ന് പഠിപ്പിക്കുന്നേയില്ല. നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിനായാലും ഈ അപാകതയുണ്ട്. ഭരണഘടനയുടെ പ്രിയാമ്പിളെങ്കിലും കുട്ടികളെ പഠിപ്പിക്കേണ്ടതിന് പകരം അവിടെ പഠിപ്പിക്കുന്നത് ഈശ്വര പ്രാർത്ഥന. അങ്ങനെ മതപരമായിട്ടുള്ള സ്കൂളുകളും വർദ്ധിച്ചു വരുന്നു നമ്മുടെ സാഹചര്യങ്ങളില്. നമ്മളൊക്കെ പഠിച്ച കാലത്ത് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും എന്ന് നോക്കാതെ നമ്മളൊക്കെ ഒരു ബെഞ്ചിൽ നിന്ന് പഠിച്ചെങ്കിൽ ഇന്ന് ഓരോ മതക്കാർക്കും ഓരോ സ്കൂളുകളായി മാറിയിരിക്കുന്നു. അതായത് ഇവർക്ക് എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും പറഞ്ഞ ഗ്രന്ഥം, ആ ഗ്രന്ഥമാണ് ഇവിടെ കൂടുതൽ സ്പെസിഫൈ ചെയ്യേണ്ടത്. അതായത് നമ്മുടെ രാജ്യസ്നേഹം ഊട്ടി ഉറപ്പിക്കേണ്ടുന്ന ഈ 9 വയസ്സുകാരനെ കൊണ്ട് ഈ തീവ്രവാദ രൂപത്തിലുള്ള മുദ്രാവാക്യം വിളിക്കാൻ പഠിപ്പിച്ച ആ ആലയമുണ്ടല്ലോ, അതിനെ ഭയക്കണം. അത് പഠിപ്പിച്ച പ്രത്യശാസ്ത്രമുണ്ടല്ലോ, അതിനെ ഭയക്കണം. ഇത് എഴുതി കാണാപ്പാഠം പഠിപ്പിച്ചു വിട്ട ഒരു വിദ്വാൻ ഉണ്ടാകുമല്ലോ, അയാളെ ഭയക്കണം. ഈ കുട്ടിയെ തലയിലേറ്റി ഈ മുദ്രാവാക്യം വിളിപ്പിച്ച സാഹചര്യമുണ്ടല്ലോ, അതിനെ ഭയക്കണം. ഈ മുദ്രാവാക്യങ്ങൾ ഏറ്റു വിളിച്ചതുണ്ടല്ലോ, അവരെ ഭയക്കണം. ഈ കുട്ടിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നീട് നടന്ന മാർച്ചിൽ പങ്കെടുത്ത ആളുകളുണ്ടല്ലോ, അവരെ ഭയക്കണം. ചോറും കറിയും പാടിയത് ആ കുഞ്ഞ് പറഞ്ഞു, അലിയും അരിയും മലരും പോരെങ്കിൽ ഇന്ന് നിഷ്കളങ്കമായിട്ട് ആ കുഞ്ഞ് പാടിയത്. ഒറ്റ ആളുകളൊക്കെ അതിനെ വളരെ മോശമായിട്ട്, അതുപോലെ തന്നെ ആ കുഞ്ഞ് പാടിയതാണ്, കുഞ്ഞിന്റെ നിഷ്കളങ്കയെ പറഞ്ഞു, കുന്തിരിക്കും പോരെങ്കിൽ അറിയതും അപ്പുറം ഞാൻ നൽകാവുന്ന ഈ കാക്കേ കാക്കെ എന്നുള്ള പാട്ടിന്റെ ഇടയിൽ പാടിയതും ലാസ്റ്റ് അയ്യേ കാക്കെ പറ്റിച്ചോ എന്ന വാക്ക് ആ പാടിയത് പറ്റിച്ചു എന്നുള്ളതിന് ആസാക്കി എന്ന നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ആ കൊളോക്കി വർഷ കൊച്ചിന്റെ പാലവാദ ടീച്ചർ പറ്റിച്ചോ എന്ന് പറഞ്ഞ ആസാക്കി എന്ന് പഠിപ്പിച്ചത് ആ പാടി കൊച്ചി. അപ്പോ അതങ്ങനെ ആസാക്കി എന്ന് പാടിയത് ചില ആളുകൾ അത് ആസാദി ആസാദി എന്നൊക്കെ ആക്കി തെറ്റിദ്ധരിപ്പിച്ച് ഒരു വിഭാഗത്തെ വളരെ പാർശ്വവൽക്കരിക്കാനും ഒരു വിഭാഗത്തോടുള്ള അമിതമായ ഒരു തെറ്റായ ബോധ്യത്തോടുകൂടെ കാണുന്നത് കൊണ്ട് മാത്രമാണ്. മാത്രമല്ല നിങ്ങൾ ഇങ്ങനെയുള്ള ഈ നിലപാടെടുക്കുമ്പോൾ ഭൂരിപക്ഷ വർഗീയത വളരെയധികം വളരും. അതുകൊണ്ട് ആര് തെറ്റിദ്ധരിക്കരുത്, വെറുതെ തെറ്റിദ്ധരിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങളെല്ലാവരും എല്ലാവരും സഹോദരന്മാരാണ്. ഞങ്ങൾ 40% ആവുന്നവരും എല്ലാവരും സഹോദരന്മാരാണ്. നിങ്ങൾ ആരും എടുത്തറിഞ്ഞ ആർക്കും നിങ്ങൾ കേസെടുക്കുന്ന കുഞ്ഞിനെ തെറ്റായിട്ട് പാട്ട് പഠിപ്പിച്ച അംഗനവാടിയിലെ ടീച്ചർ നിങ്ങൾ കേസെടുത്തോളൂ. ഈ ഒരു നിർദ്ദേശത്തിന്റെ കൂടെ നല്ല ബ്രാൻഡ് വാങ്ങണം.